അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ. താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്ത എന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം തൃതീയ സ്കന്ധം 29-ാമത്തെ അധ്യായത്തിൽ 14-ാമത്തെ ശ്ലോകം മുതൽ നമ്മളിപ്പോൾ പാരായണം ചെയ്ത് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. മാർഗമാണൗ തു സംപ്രാപ്തൗ യത്രാസൗ പതിതഖഗാ ജടായു പ്രാണശേഷസ്തു പതിത പൃഥിവീതലേ. തേനോക്തം രാവണേനാദ്യ കൃതാസൗ ജനകാത്മജാ മയാ നിരുദ്ധ പാപാത്മാ പാതിതോഹം മൃധേ പുനാ. ഇത്യുക്ത്വാസൗ ഗതപ്രാണ സംസ്കൃതോ രാഘവേണ വൈ കൃത്വോദ്ധദൈഹികം രാമലക്ഷ്മണൗ നിർഗതൗ തഥാ. കബന്ധം ഘാതയിത്വാസൗ ശാപാച്ചാമോചയൽ പ്രഭു വചനാത്തസ്യ ഹരിണാ സഖ്യം ചക്രേധ രാഘവ. ഹത്വാ ച ബാലിനം വീരം കിഷ്കിന്ധാരാജ്യമുത്തമം സുഗ്രീവായ ദദൗ രാമ കൃതസഖ്യായ കാര്യത. തത്രൈവ വാർഷികാൻ മാസാംസ്തസ്ഥൗ ലക്ഷ്മണ സംയുത ചിന്തയൻ ജാനകീം ചിത്തേ ദശാനനഹൃതാം പ്രിയാം. ലക്ഷ്മണം പ്രാഹരാമസ്തു സീതാവിരഹപീഡിത സൗമിത്രേ കൈകയസുത ജാത പൂർണ്ണമനോരഥ. ന പ്രാപ്താ ജാനകീ നൂനം നാഹം ജീവാമി താം വിനാ നാഗമിഷ്യാമ്യയോധ്യായാമൃതേ ജനകനന്ദിനിം. ഗതം രാജ്യം വനേ വാസോ മൃതസ്താതോ ഹൃതാ പ്രിയ
പീഡയൻ മാം സദുഷ്ടാത്മാ ദൈവോഗ്രേ കിം കരിഷ്യതി ദുർജ്ഞേയം ഭവിതവ്യം ഹി പ്രാണിനാം ഭരതാനുജ ആവയോ കാഗതിസ്താത ഭവിഷ്യതി സുദുഃഖദാ പ്രാപ്യ ജന്മമനോർവംശേ രാജപുത്രാവുഭൗ കില വനേതി ദുഃഖഭോക്താരൗ ജാതൗ പൂർവകൃതേന ച ത്യക്ത്വാ ത്വമപി ഭോഗാംസ്തു മയാ സഹ വിനിർഗത ദൈവയോഗാച്ച സൗമിത്രേ ഭുങ്ക്ഷ ദുഃഖം ദുരത്യയം ന കോപ്യസ്മത്കുലേ പൂർവം മത്സമോ ദുഃഖഭാങ്നര അകിഞ്ചനോ ക്ഷമക്ലിഷ്ടോ ന ഭൂതോ ന ഭവിഷ്യതി കിം കരോമ്യദ്യ സൗമിത്രേ മഗ്നോസ്മി ദുഃഖസാഗരേ ന ചാസ്തി തരണോപായോ ഹ്യസഹായസ്യ മേ കില ന വിത്തം ന ബലം വീര ത്വമേകഃ സഹചാരക കോപം കസ്മിൻ കരോമ്യദ്യ ഭോഗേസ്മിൻ സ്വകൃതേനുജ സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം തൃതീയ സ്കന്ധം 29-ാമത്തെ അധ്യായത്തിൽ 14-ാമത്തെ ശ്ലോകം മുതൽ 28 കൂടിയുള്ള ശ്ലോകങ്ങളെ ഭാഷാഗാനമായി വഞ്ചിപ്പാട്ടിൻ്റെ ഈണത്തിൽ പാടി ഇപ്പോൾ അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സാദരം സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അന്വേഷിച്ചു നടക്കവേ ജടായുവിനെ കണ്ടെത്തി, പ്രാണൻ മാത്രമുള്ള പക്ഷി മണ്ണിൽ കിടപ്പൂ. സീതയെ രാവണൻ കൊണ്ടുപോയി ഞാനും തടഞ്ഞപ്പോൾ, പാപിയവൻ എന്നെ വാളാൽ വെട്ടി നുറുക്കി. ഇതു പറഞ്ഞപ്പോഴേക്കും പ്രാണൻ പോയി, രാമചന്ദ്രൻ ആ പക്ഷിയെ യഥാവിധി സംസ്കരിച്ചല്ലോ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. കബന്ധനെ നിഗ്രഹിച്ചു, ശാപമോക്ഷത്തെയും നൽകി, കപി സുഗ്രീവനുമായി സഖ്യവും ചെയ്തല്ലോ. വീരനായ ബാലിയെയും നിഗ്രഹിച്ചു കിഷ്കിന്ധയെ, വീരനായ സുഗ്രീവനായി ദാനവും ചെയ്തു. രാവണൻ അപഹരിച്ച സീതയെയുമോർത്തുകൊണ്ട് ലക്ഷ്മണനുമായൊരു വർഷം കഴിഞ്ഞല്ലോ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. സീതാവിരഹത്താൽ നീറി രാമൻ ലക്ഷ്മണനോടോതി, കൈകേയി തൻ മനോരഥം സഫലമായി. ജാനകിയെ ഇതുവരെ കാണുവാൻ കഴിഞ്ഞതില്ല, ജാനകിയില്ലാതെ അയോധ്യയ്ക്കു ഞാനില്ല. രാജ്യം പോയി
വനമേറി അച്ഛൻ പോയി മമ ഭാര്യ പീഡിപ്പിക്കും വിധി നീ എന്തു ചെയ്യുമോ. രാജ്യം പോയി വനമേറി അച്ഛൻ പോയി മമ ഭാര്യയും പീഡിപ്പിക്കും വിധി നീ എന്തു ചെയ്യുമോ. ഭാവി എന്ത് അറിയില്ല നമ്മുടെ വഴിയുമെന്ത് അത്യന്തം ദുഃഖകരമാണതു നിശ്ചയം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. മനുവംശജരാം നമ്മൾ രാജകുമാരന്മാരല്ലോ. കർമ്മഫലത്താലേ നമ്മൾ കാട്ടിൽ വസിപ്പൂ. നീയും ഭോഗം കൈവെടിഞ്ഞു എന്നോടൊപ്പം വന്നുവല്ലോ. ദുഃഖമെല്ലാം വിധിയെന്നു കരുതിടുക. എൻ്റെ വംശത്തിങ്കൽ എന്നെ പോലെയൊരു ദുഃഖിയില്ല. അകിഞ്ചനൻ അസമർത്ഥനില്ല ഇനിയും. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ശോകാർണവം തന്നിൽ വീണ ഞാനിനി എന്തു ചെയ്തിടും. ശോകാർണവം കടക്കുവാൻ വഴിയുമില്ല. ധനമില്ല, ബലമില്ല, ഒരുത്തൻ മാത്രം കൂടെയും. ഇവയെല്ലാം ഞാൻ തന്നെ വരുത്തി വച്ചല്ലോ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുകയെൻ്റെ നാവിലനിശം വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനംബികേ. വീഴുന്നു ജ്ഞാനാംബികേ, വീഴുന്നു മൂകാംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാനെന്ന അക്ഷരപൂജ ഇന്ന് 311 ദിവസം. ദേവി ഭാഗവതം 3-ാമത്തെ സ്കന്ധത്തിൽ 29-ാമത്തെ അധ്യായത്തിൽ 14 മുതൽ 28 കൂടിയുള്ള ശ്ലോകങ്ങളാണ് ഇന്ന് നാം പ്രഭാഷണ രൂപത്തിൽ അനുസ്മരിച്ച് സമർപ്പിക്കുന്നത്. സീതാദേവിയെ അന്വേഷിച്ച് നടക്കുന്ന രാമലക്ഷ്മണന്മാര് ജടായുവിനെ കണ്ടു എന്ന് പറയുന്നിടത്താണ് നമ്മൾ ഇന്ന് ആരംഭിക്കുന്നത്. മാർഗമാണൗ തു സംപ്രാപ്തവും യത്രാസൗ പതിതഘഗ ജടായു പ്രാണശേഷസ്തു പതിത പൃഥിവീതലേ. മാർഗമാണൗ തു സംപ്രാപ്തോ യത്രാസൗ പതിതഘഗ. അന്വേഷിച്ച് നടക്കുമ്പോൾ അവർ ആ ഖഗം, ആ പക്ഷി വീണുകിടക്കുന്നിടത്ത് എത്തി. പ്രാണശേഷസ്തു പതിതഃ ജടായു പൃഥിവീതലേ. പ്രാണൻ മാത്രം അവശേഷിച്ച രീതിയിൽ ആ പക്ഷി അവിടെ മണ്ണിൽ വീണുകിടക്കുന്നു.
തേനോക്തം രാവണേനാദ്യ ഹൃദാസൗ ജനകാത്മജ മയാ നിരുദ്ധ പാപാത്മാ പാതിതോഹം ഹൃദേ പുന. ആ ജടായു പറഞ്ഞു, ജനകാത്മജയെ, ആ ജനകപുത്രിയെ, സീതയെ, രാവണേനാദ്യ ഹൃദാസൗ, രാവണൻ ഇപ്പോൾ അപഹരിച്ചു കൊണ്ടുപോയിരിക്കുന്നു. ഞാൻ തടഞ്ഞു നോക്കി, പക്ഷേ മയാ നിരുദ്ധ, ഞാൻ തടഞ്ഞുവെങ്കിലും പാപാത്മാവായിരിക്കുന്ന പാപിയായ ആ ദുഷ്ടനായ രാക്ഷസൻ, ആ രക്ഷോഗണങ്ങളുടെ രാജാവായിരിക്കുന്ന രാവണൻ, പാതിതോഹം ഹൃദേ പുന, ആ മഹാപാപി പോരിൽ, യുദ്ധത്തിൽ എന്നെ താഴെ വീഴ്ത്തി. ഇത്യുക്വാസൗ ഗതപ്രാണ സംസ്കൃതോ രാഘവേണ വൈ കൃത്തോർധ്വദൈഹികം രാമലക്ഷ്മണോ നിർഗതൗ തഥാ. ഇത്യുക്വാസൗ ഗതപ്രാണ, ഇത് പറയാൻ വേണ്ടി കാത്തിരുന്നത് പോലെ അതങ്ങോട്ട് പറഞ്ഞതോടുകൂടി ആ ജടായു പ്രാണൻ ഉപേക്ഷിച്ചു, പ്രാണൻ പോയി. രാമൻ ആ ജടായുവിൻ്റെ, പക്ഷിയുടെ ശരീരത്തെ യഥാവിധി സംസ്കരിച്ചു. പിതൃകർമ്മങ്ങൾ ചെയ്ത ശേഷം സീതയെ അന്വേഷിച്ച് വീണ്ടും യാത്ര ആരംഭിച്ചു എന്ന് പറയുന്നു. കബന്ധം ഘാതയിത്വാസൗ, പിന്നെ കബന്ധനെ നിഗ്രഹിച്ചു. ശാപാച്ചാമോചയൽ പ്രഭു, അവനെ ശാപത്തിൽ നിന്ന് മോചിപ്പിച്ചു. വചനാത്തസ്യ ഹരിണ സഖ്യം ചക്രേധ രാഘവ, ആ കബന്ധൻ പറഞ്ഞതനുസരിച്ച് ഹരിണാ സഖ്യം ചക്രേധ രാഘവ, ഹരിയുമായി സഖ്യം ചെയ്തു, സുഗ്രീവനുമായി സഖ്യം ചെയ്തു എന്നും പറഞ്ഞു. ഹത്വാച ബാലിനം വീരം, വീരം ബാലിനം ഹത്വാച, വീരനായ ബാലിയെ നിഗ്രഹിച്ചു. കിഷ്കിന്ധാരാജ്യമുത്തമം, ആ ഉത്തമമായ കിഷ്കിന്ധാരാജ്യം അത് സുഗ്രീവായ ദദൗ രാമ കൃതസഖ്യായ കാര്യത, സഖ്യം ചെയ്ത സുഗ്രീവന് ആ രാജ്യത്തെ കൊടുക്കുകയും ചെയ്തു. സഖ്യത്തിൻ്റെ ഭാഗമായിട്ട് ആദ്യം അങ്ങട് ചെയ്യേണ്ടത് ബാലിയെ കൊല്ലുകയും കിഷ്കിന്ധ വീണ്ടെടുക്കുകയും അതിന് പകരമായിട്ടോ സീതയെ അന്വേഷിക്കാമെന്നാണ്. അങ്ങനെ തത്രൈവ വാർഷികാൻ മാസാൻ തസ്ഥൗ ലക്ഷ്മണ സംയുത ചിന്തയൻ ജാനകീം ചിത്തേ ദശാനന ഹൃതാം പ്രിയാം. ദശാനനൻ അപഹരിച്ചു കൊണ്ടുപോയ തൻ്റെ പ്രിയപ്പെട്ട ജാനകിയെ ആലോചിച്ചുകൊണ്ട്, സ്മരിച്ചും കൊണ്ട്, ഓർത്തുകൊണ്ട്, ദുഃഖിച്ച് ഒരു വർഷക്കാലം, തത്രൈവ വാർഷികാൻ മാസാൻ, ഒരു വർഷക്കാലം ലക്ഷ്മണ സംയുത, ലക്ഷ്മണനോടുകൂടി അവിടെ കഴിഞ്ഞു. ലക്ഷ്മണം പ്രാഹരാമസ്തു സീതാവിരഹ പീഡിത, സീതാവിരഹം കൊണ്ട് ദുഃഖിക്കുന്ന പീഡിതനായ രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? സൗമിത്രേ കൈകയ സുതാജാതാ പൂർണ്ണമനോരഥ. ഇവിടെ സൗമിത്രേ, ലക്ഷ്മണ, കൈകേയിയുടെ ആ മനോരഥം, കൈകയസുതയായിരിക്കുന്ന കൈകേയി, ആ കൈകേയിയുടെ മനോരഥം ഇപ്പൊ പൂർണ്ണമായി സാധിതമായി. കാരണം എന്താ? ന പ്രാപ്ത ജാനകീ നൂനം നാഹം ജീവാമി താം വിന. ജാനകിയെ ഇതുവരെ നമുക്ക് തിരിച്ചു കിട്ടിയിട്ടില്ല, അവളെ കൂടാതെ എനിക്ക് ജീവിതമില്ല. നാഗമിഷ്യാമ്യ അയോധ്യായാമൃതേ ജനകനന്ദിനിം, ജനകനന്ദിനിയെ കൂടാതെ, ആ ജനകജയായ സീതയെ കൂടാതെ ഞാൻ അയോധ്യയിലേക്ക് തിരിച്ചു വരില്ല, മടങ്ങില്ല. ഗതം രാജ്യം വനേവാസോ മൃതസ്ഥാതോ ഹൃതാ പ്രിയ. എന്തൊക്കെയാ ദുഃഖങ്ങൾ? ഗതം രാജ്യം, രാജ്യം നഷ്ടപ്പെട്ടു. വനേവാസോ, വനത്തിൽ താമസിക്കുന്നു. മൃതസ്ഥാതോ, അച്ഛൻ നഷ്ടപ്പെട്ടു. ഹൃതാപ്രിയ, ഭാര്യ അപഹരിക്കപ്പെട്ടു. പീഡയൻ മാംസ ദുഷ്ടാത്മാ ദൈവോഗ്രേക്യം കരിഷ്യതി. എന്നെ നിരന്തരം പീഡിപ്പിക്കുന്ന ദുഷ്ടാത്മാവായിരിക്കുന്ന വിധി ഇനി എന്താണ് വരുത്തി വയ്ക്കാത്തത്? എന്താണ് ഇനി വരുത്തി വയ്ക്കില്ല, എന്തും വേണമെങ്കിലും സംഭവിക്കാമെന്നാണ്. ദുർജ്ഞേയം ഭവിതവ്യം ഹി പ്രാണിനാം ഭരതാനുജ. ഹേ ഭരതാനുജ, വരാനിരിക്കുന്നത് എന്താണ് എന്ന് അറിയാനേ സാധിക്കുന്നില്ല. ആവയോ കാ ഗതിസ്ഥാതാ ഭവിഷ്യതി സുദുഃഖത. നമ്മുടെ ഇരുവരുടെയും ഗതി എന്താണെന്ന് പോലും അറിയണില്ല. ഇത് വലിയ ദുഃഖമായിരിക്കാനാണ് സാധ്യത. ഭവിഷ്യതി സുദുഃഖത. പ്രാപ്യജന്മ മനോർവംശേ രാജപുത്രാവുഭൗക്കില. മനുവിൻ്റെ വംശത്തിൽ ജനിച്ച ആളുകളാണ് നമ്മൾ, രാജകുമാരന്മാരാണ്. എന്നിട്ടോ
വനേ അതിദുഃഖഭോക്താരോ ജാതൗ പൂർവകൃതേന ച. മുമ്പ് ചെയ്ത പൂർവകൃതമായിരിക്കുന്ന പ്രവൃത്തി കൊണ്ട്, കർമ്മഫലം കൊണ്ട് കാട്ടിൽ കഴിഞ്ഞ് അതിദുഃഖത്തെ അനുഭവിക്കുന്നു. അതിദുഃഖഭോക്താരോ. അപ്പോ ത്യക്ത്വാ ത്വമപി ഭോഗാംസ്തു മയാ സഹ വിനിർഗത ദൈവയോഗാച്ച സൗമിത്രേ ഭുങ്ക്ഷ ദുഃഖം ദുരത്യയം. നീയും എല്ലാ സുഖ സൗകര്യങ്ങളും ഭോഗങ്ങളൊക്കെ വിട്ട് എന്നോടൊപ്പം വന്നു. അതുകൊണ്ട് തടുക്കാനാവാത്ത ദുഃഖത്തെ വിധിയോഗമനുസരിച്ച് അനുഭവിക്കൂ എന്ന് രാമൻ പറഞ്ഞു കൊടുക്കുന്നു. ഏതായാലും ന കോപ്യസ്മത്കുലേ പൂർവം മത്സമോ ദുഃഖഭാങ് നരാ. എൻ്റെ വംശത്തിൽ അസ്മത്കുലേ പൂർവം മുമ്പ് എനിക്ക് തുല്യമായി ദുഃഖിച്ചവരാരും ഉണ്ടായിട്ടില്ല. അകിഞ്ചനോ അക്ഷമക്ലിഷ്ടോ ന ഭൂതോ ന ഭവിഷ്യതി. ഒന്നുമില്ലാത്തവനായും കഴിവില്ലാത്തവനായും ക്ലേശിക്കുന്നവനായും മുമ്പ് ഉണ്ടായിട്ടില്ല. ന ഭൂതോ ന ഭവിഷ്യതി. മുമ്പുണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഇനി ഉണ്ടാവുകയും ഇല്ല. കിം കരോമ്യദ്യ സൗമിത്രേ മഗ്നോസ്മി ദുഃഖസാഗരേ. ദുഃഖസാഗരത്തിൽ, ദുഃഖസമുദ്രത്തിൽ മുങ്ങിയ ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്? ഹേ ലക്ഷ്മണ, സൗമിത്രേ. ന ചാസ്തി തരണോപായോ ഹ്യസഹായസ്യ മേക്കില. അസഹായനായിരിക്കുന്ന, നിസ്സഹായനായിരിക്കുന്ന എനിക്ക് ഈ സമുദ്രം മറുകര കടക്കാനുള്ള ഒരു വഴിയും ഇല്ലാതെയായില്ലോ. ന വിത്തം ന ബലം വീര ത്വമേക സഹചാരക. ധനമില്ല, ബലമില്ല, നീ മാത്രമാണ് എനിക്ക് സഹായമായിട്ട് എൻ്റെ കൂടെ ഉള്ളത്, സഹചാരകനായിട്ടുള്ളത്. കോപം കസ്മിൻ കരോമ്യദ്യ. ഞാൻ ആരോട് കോപിക്കും? ഭോഗേസ്മിൻ സ്വകൃതേനുജ. ഈ ദുഃഖാനുഭവങ്ങൾ ഞാൻ തന്നെ വരുത്തി വെച്ചതാണല്ലോ എന്ന് അവിടെ രാമൻ പറയുകയാണ്. ആ രാമൻ്റെ വാക്കുകൾ തുടരുന്നു. 28-ാമത്തെ ശ്ലോകത്തോടുകൂടി നമ്മൾ ഇന്ന് സമർപ്പിക്കുകയും ചെയ്യണം. നാളെ 29-ാമത്തെ ശ്ലോകം മുതൽ 42 കൂടിയുള്ള ശ്ലോകങ്ങൾ നമുക്ക് അനുസ്മരിക്കാൻ ഭഗവതി അനുവാദവും അനുഗ്രഹവും നൽകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഇന്ന് സമർപ്പിക്കുന്നു. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ഒഴിയുന്നു ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല. ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം. സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു. ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു.
ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ, കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ. ദേവി ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു, അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ, കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു. ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി, ജയ ജഗദീശ്വരിയേ. ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ, ജയ ജഗദീശ്വരിയേ. അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാഃ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യസമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.